ഹലോ മുത്തുമണികളെ, എന്തൊക്കെ വർത്തമാനം? ഉഷാറല്ലേ? അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് എന്താ, നമ്മുടെ വീട്ടിലെ പുറത്തുള്ള കുറച്ച് കാഴ്ചകളാണ്. അതായത് നമ്മുടെ വീട്ടിൽ ആടുണ്ട്, കുറച്ച് കോഴികളുണ്ട്, കുറച്ച് താറാവാളുണ്ട്, പിന്നെ ഇത്തിരി കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ അടങ്ങിയൊരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ അങ്ങയുടെ വീഡിയോ. വെൽക്കം ടു അനദർ വ്ലോഗ് ഓഫ് എക്സ്പ്ലോറേൽസ്. അങ്ങോട്ട് നോക്കേ, ക്യാമറ നമുക്ക് നോക്കേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ, ഇവളാണ് ഞങ്ങളുടെ പൊന്നു കേട്ടോ. ആകെ 8 ദിവസം പ്രായമായിട്ടുള്ളൂ. പിന്നെ ഉമ്മട്ട പേരാണ് പൊന്നു. പിന്നെ ഞങ്ങൾ വിളിച്ചു തുടങ്ങി. ഇതിങ്ങനെ എടുക്കണമൊക്കെ എന്താ, ഈ വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ട് മാത്രമാണ്. തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ഇതൊരു ഡിഫറെൻ്റ് ഫീലായിരുന്നു. ഇപ്പോൾ ടൈം വൈകുന്നേരം 5 മണിയായിട്ടുണ്ട് കേട്ടോ. എന്നും സാധാരണ ഈ ടൈമിലൊക്കെയാണ് വിടാറ് പൊന്നുവിനെ പാൽ കുടിക്കാൻ. എന്താ വെച്ചാൽ ഇവർ രണ്ടുപേരും വെവ്വേറെ കൂട്ടിലാണ്. എന്താ വെച്ചാൽ ഇവരുടെ തള്ളാട് ഭയങ്കര ഒരു പിരാന്തത്തിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കുത്തലോടും. അപ്പോൾ ആ രണ്ടും വെവ്വേറെ കൂട്ടിലിടാറ്. ആകെ 8 ദിവസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വെത്തപ്പാടിലാണ് ഇവളിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന പാൽ. എന്തായാലും ഭയങ്കര ഒരു രസമാണ് കേട്ടോ ഇതൊക്കെ കാണാനേ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണിത്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ താറാവുംകൂട്ടത്തെ പോയി കാണാട്ടോ. അതായത് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് താറാവാളുള്ളൂ കേട്ടോ, 13 താറാവാളുള്ളൂ. ഇവലിപ്പോൾ ഞങ്ങളെ കണ്ട് എന്താ, ഞങ്ങളെ ക്യാമറയും കാര്യങ്ങളൊക്കെ കണ്ട് പേടിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് കൂടിക്കാന്ന് തോന്നുന്നു. ഓല അവിടെ ഭയങ്കര സൈലൻ്റായി നിൽക്കുകയാണ്. പിന്നെ ഇമ്മാനെ കണ്ടാൽ ഓലൊക്കെ പാടം വണ്ടി വരും കേട്ടോ. ഓൾക്ക് ഇമ്മാനെ മാത്രമേ ഇഷ്ടമെന്നാ തോന്നുന്നത്. ഇങ്ങനെ പിടിച്ചോ കേട്ടോ താറാവിനെ. നമ്മൾ വിചാരിച്ചും പാവം തോന്നും, പക്ഷെ എങ്ങനെയാണ് ഐറ്റങ്ങളെ പിടിച്ചോണ്ട ശരിക്കണേ. നമ്മള് വല്ലാണ്ട് പിടിച്ചിട്ട് നമ്മള് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ പിന്നെ ഇതിൽ പെരീലുണ്ട് പറഞ്ഞിട്ട് ആദ്യമായിട്ട് പിടിക്കണം കേട്ടോ. സംഭവം ആദ്യമായിട്ടാണ് പിടിക്കണം. പാവം നോക്കാം, നല്ല ഇണങ്ങിയ താറാവാട്ടോ. ഒന്നും മുണ്ട് തന്നെ അല്ല, പാവാണ്. എന്താ നമ്മള് നല്ല തീറ്റ ഇട്ട് എടുക്കലുണ്ട്, മുട്ടിയും തരലുണ്ട്. ഉഷാറാണ് ഇതല്ലേ. കണ്ണ് എന്താന്ന് പറഞ്ഞേ? കഗ്ഗം കോഴി ആട്ടത്. ഇത് സാധാ ചോറ് മന്തി. ഇപ്പൊ നോമ്പായതുകൊണ്ട് മന്തിയും പത്തിരിയൊക്കെയാണ് തിന്നേ നമ്മളെ കോഴി ആട്ടോ. അതാണ് ഇത്ര ഉഷാറ്. അല്ലാന്നുണ്ടെങ്കിൽ നോമ്പിന് മുമ്പ് തൂങ്ങി നിക്കണ സൈസ് തൊട്ട് ഇപ്പൊ മന്തിയൊക്കെ തിന്നല്. ഏതാ പച്ചെറുക്കാൻ നോക്കാം. വേറെ ഇവിടെ അങ്കക്കോയി. ഇതാണ് മറ്റേ കൊത്തുടുന്ന കോഴികളൊക്കെ. ആ പക്ഷെ അങ്ങനെ കണ്ടാ പറയില്ല കേട്ടോ. ഇതും മന്തിയും കോഴിയൊക്കെ തിന്നാണ്ട് നിക്കണപ്പോ. ഇനിയിപ്പോ നാളെ ഇപ്പൊ ഇനി എന്താ അറിയില്ല. ഇന്നിപ്പോ ഇവിടെ പത്തിരിയാണ്. ഇനിയിപ്പോ വേസ്റ്റ് ആയ പത്തിരിയൊക്കെ കൊടുക്കും. ഓക്കെ ജിയ, ആള് സാറാണ്. ഇനി പേടിച്ചിട്ടാണെങ്കിൽ നിക്കാൻ നിക്കണ. അപ്പൊ എല്ലാവിധ സാധനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. കോഴിയുണ്ട്, താറാവുണ്ട്, ആടുണ്ട്. പിന്നെ താറാവ് മുട്ട വാണ്ടോല് പറയട്ടോ, വെറുതെ അല്ല, നമ്മള് പൈസ ഒക്കെ കൊടുക്കും. നമ്മളെ കൂടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ മുട്ടുന്നുണ്ട്. നമ്മള് സിമ്പിളായിട്ടൊരു കൂടുണ്ടാക്കി കേട്ടോ. നമ്മള് ഈ പണ്ടത്തെ ഷീറ്റൊക്കെ വെച്ചിട്ടേ ലോ എക്സ്പെൻസിൽ നമ്മളൊരു കൂടുണ്ടാക്കി. വെറുതെ ഒരു നെറ്റ് അടിച്ചിട്ട് ഈ കൂടുണ്ടാക്കി തന്നൊരു എന്താ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എൻ്റെ പേര് അസ്മൽ ബാനി. നമ്മളെ റിലേഷനിൽ ഉള്ള ആളെന്നെയാണ്. എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. ഉഷാർ കൂടുണ്ടാക്കിയാൽ തരും. ഇതിപ്പോൾ കവുങ്ങും നെറ്റും ഉള്ളതുകൊണ്ട് വേണം പോലെ ഉണ്ടാക്കിയിരിക്കണം. ഇനി ഇവിടേക്ക് വന്നോ. രാവിലെ നമ്മൾ ഉഷാറാക്കി വെക്കണാണ് ഇങ്ങനത്തെ തവിടൊക്കെ ഇട്ടുകാണ്ട്. പക്ഷെ രാത്രി ആകുമ്പത്തിന് എന്താ ഓല ആകെ ചളിപിളി ഒക്കെ വെക്കും. ഇനി നാളെ രാവിലെ ഒക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. എന്തായാലും വൈകുന്നേരം ആകുമ്പത്തിന് ഇങ്ങനെ ആവും. ഒന്ന് കാണിച്ചു കൊടുത്ത ആകെ ചളിപളി ആക്കിയിങ്ങനെ ആ വെള്ളമൊക്കെ കണ്ടില്ലേ. അടുത്തതായി നമുക്ക് നമ്മുടെ വീട്ടിലെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് പരിചയപ്പെടട്ടോ. ഒരു ഇത്തിരി ഉള്ളൂ, ഏതായാലും അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ ഈ വീഡിയോയിൽ. ഇത് വീട്ടിലുണ്ടായാലൊരു ഐശ്വര്യം എന്നൊക്കെ പറയുന്നേക്കാം. അതുകൊണ്ടൊന്നല്ല, കാണുമ്പോൾ രസത്തിന് വേണ്ടി വളർത്തുന്നതാണ്.
അത്ര ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ മഴക്കാലത്താണ് ഈ ചെടികൾക്കൊക്കെ നല്ലത്. ഇപ്പോൾ വേനൽക്കാലമായിട്ട് കുറേയൊക്കെ വാടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഈ കാണുന്നതാണ് തേട്ടിയായി എന്നൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാ വീട്ടിലും നമ്മൾ പൊതുവായിട്ട് കാണുന്നതാണ് ഈ ചെടികൾ. പ്രത്യേകിച്ച് ഈ എന്താ ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ എല്ലാ വീട്ടിലും കാണാം. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾക്കൊരു പൂതി അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഒരു അഞ്ചേ ചട്ടികളുണ്ട്. ഇതും ചട്ടിൽ വൈനാണ്. ഇങ്ങനെ മൂന്ന് ചട്ടിയിലാണ് നമ്മൾ ചട്ടിൽ വൈനുന്നത്. ഇതൊക്കെ നല്ലോണം അങ്ങോട്ട് തൂങ്ങിയാൽ ഭയങ്കര രസമായിട്ട് കാണാനും നിലം വരെയൊക്കെ അങ്ങനെ തൂങ്ങാണ്. അതിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടില്ല. ഇതൊന്ന് മാറ്റിയൊക്കെ എന്താ ഒന്ന് ഉണ്ടാക്കിയാൽ ശരിയാവും. ഇക്കാരം ഇനി മഴക്കാലം നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇപ്പം നനച്ചോണ്ടിരിക്കണ ചെടി ഏതാ? അതിന്റെ പേരെന്താ നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ കാണാൻ നല്ല രസമാണ്. കാണാൻ നല്ല പൊളിയാണ്. എന്തെങ്കിലും ഇംഗ്ലീഷ് പേരുണ്ടാവൂലേ? ഒരു കടന്നൽക്കൂട് പോലൊക്കെ കാണാൻ അന്നാ ഇത് ഇത് ഈ പറഞ്ഞ എന്താ ടേർട്ടിൽ പ്ലാന്റോ എന്താ? സ്പെല്ലിംഗ് ഒന്നും കറക്റ്റ് ആയിട്ട് അറിയില്ല അല്ലേ. പിന്നെ പേര് അറിയാ? എനിക്കറിയില്ലേ. ഇതോ ലാസ്റ്റ് കാണണേ എന്ത്? ഇത് അത്യാവശ്യം ഇലക്കോ നിറം മാറണ ചെടിയാ? ഇത് നിറം മാറില്ല. ഈ വെയിലാട്ടുമ്പോ ചില ചെടികൾക്ക് ഒരു പ്രത്യേക രസമാണല്ലോ. അതിപ്പോ ഈ വെയിലാട്ടുമ്പോ ഒരു രണ്ട് മാസമായിട്ടുള്ളു. അതുകൊണ്ടാണ് ഇത് ശരിക്കായിട്ട് ഉണ്ടായിട്ടില്ല. ഇത് ഫുള്ള് ഈ കപ്പൊക്കെ മൂടി ഇങ്ങനെ വരുമ്പോ ഭയങ്കര രസമായിട്ട് ഇതിങ്ങനെ ഹാങ് ചെയ്യുമ്പോ അല്ലേ. പിന്നെ ഈ കാണുന്ന ചെടി ഇതിന്റെ നെയിം എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇത് ഭയങ്കര രസമാണ് കാണാൻ. നമ്മളെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ ഫുള്ളായിട്ട് തോന്നി. പിന്നെ നമുക്ക് റോഡിന്റെ എന്താ മുൻവശത്താണ് നമ്മളെ വീട്. അപ്പോൾ റോഡിലേക്ക് ഇങ്ങനെ ആൾക്കാർ നമ്മളെ എല്ലാവരും കാണുന്നതാണ്. അതിനൊരു മറയും കൂടി ആവും ഈ ചെടി. ഇത് ഞങ്ങൾക്ക് എന്താ ഞങ്ങളെ എളാപ്പാൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ ഇത് അധികം ഈ ഗൂഡല്ലൂര് ഭാഗത്തൊക്കെ നന്നായി ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഇത് കണ്ട പറയുന്നത് എന്താ വെച്ചിടേനോ കുരുമുളകാണോ എന്നൊക്കെ ചോദിക്കലുണ്ട്. പക്ഷെ ഇത് അതൊന്നും അല്ല. ഇതിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. നിങ്ങളുടെ ഇതുവരെയുള്ള വീഡിയോസിനൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങളോട് ഒരു വലിയ താങ്ക്സ് പറയാണ്. പിന്നെ ഇതുവരെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.